സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നതോടെ മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം ദുരിതക്കയത്തിലായിരിക്കുകയാണ് നീണ്ടകര ശക്തികുളങ്ങര ഹാർബറുകളിലെ കൊക്കിൻ കൂട്ടങ്ങൾ. ഇരു ഹാർബറുകളിലായി ആയിരക്കണക്കിന് കൊക്കുകളാണ് അന്നം തേടി ഇവിടെ എത്തുന്നത്. ഇത് കടലിൽ ആർത്തുലച്ചെത്തുന്ന തിരമാലകളെ ആസ്വദിക്കുകയല്ല, വിശന്ന വയറുമായുള്ള കാത്തിരിപ്പാണ്. മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം കൊക്കുകൾക്കും ഇത് പട്ടിണിയുടെ കാലമാണ്. നീണ്ടകര ശക്തികുളങ്ങര ഹാർബറുകളിൽ കടലിൽ നിന്നെത്തുന്ന വലിയ ട്രോളറുകൾക്കായി മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം കണ്ണും നട്ടിരിക്കുന്നവരാണ് ഇവിടുത്തെ കൊക്കിൻ കൂട്ടങ്ങൾ. പൊരിയുന്ന വയറിന് ആശ്വാസം കണ്ടെത്താനുള്ള ഇവയുടെ ഏക മാർഗം. എന്നാൽ സംസ്ഥാനത്തെ ട്രോളിംഗ് നിരോധനം ഇവയുടെ ആവാസ വ്യവസ്ഥയെ തന്നെ ബാധിച്ചിരിക്കുന്നു. ഞങ്ങളുടെ തന്നെ ഇതിൻ്റെയും കാര്യം പട്ടിണിയാണ്. ഞങ്ങൾക്ക് ഈ ജീവിതം കൊണ്ടുവന്നെങ്കിൽ മാത്രമേ അത് വെള്ളത്തിൽ എന്തെങ്കിലും വന്നെങ്കിലേ അതിൻ്റെ ജീവിതമുള്ളൂ. കൊത്തിപ്പറക്കൊക്കെ തിന്നുക, അല്ലെങ്കിൽ അതും ഇതുപോലെ പട്ടിണി കിടക്കുന്നതാണ്. എവിടെങ്കിലൊക്കെ ജില്ലയിലൊക്കെ പോയിരിക്കുക, അല്ല ഒന്നും അതിന് കഴിക്കാനില്ല. 10,000 കൂടുതലുണ്ട്, 10,000 കൂടുതലുണ്ട്. ഈ മഴ ജില്ലകൾ ഇവിടെ തന്നെ, ഈ പരിസരങ്ങളിൽ തന്നെയാണ്. പിന്നെ ഈ കായലൊക്കെ ചെന്ന് ഇരുന്ന് എന്തെങ്കിലും പൊടിമീൻ പൊങ്ങി വരികയാണെങ്കിൽ അതിനെ കൊത്തി തിന്നുന്ന ഒരു ഇതുള്ളൂ, അല്ലാതെ ഒന്നും കിട്ടാനില്ല. അത് നമ്മളെ പോലെ അതും വേല ചെയ്താണ് ജീവിക്കുന്നത്, അതിനും അതിൻ്റെ തൊഴിൽ ചെയ്താണ് ജീവിക്കുന്നത്, അല്ലാതെ അതിന് ഭക്ഷണം വേറൊന്നുമില്ല. ഹാർബറുകളിൽ വലിച്ചെറിയുന്ന ചെറിയ മീനുകളാണ് ഇവരുടെ പ്രധാന ഭക്ഷണം. ഈ 2 ഹാർബറുകളിലുള്ള കൊക്കിൻ കൂട്ടങ്ങൾ ഇവിടം വിട്ട് മറ്റെങ്ങും പോകാറില്ല. ഓരോ ബോട്ടുകളും മത്സ്യങ്ങളുമായി ഹാർബറിലെത്തുമ്പോൾ കൊക്കുകൾക്ക് ആശ്വാസമാണ്. വയറു നിറയെ ചെറു മത്സ്യങ്ങൾ കഴിച്ച് ലേലഹോളിന് മുകളിൽ വിശ്രമിക്കും. മത്സ്യവുമായി ബോട്ടുകൾ തീരത്തടിയുമ്പോൾ തന്നെ തങ്ങളുടെ പങ്ക് ബോട്ടിൽ നിന്ന് തന്നെ ശേഖരിക്കും. വർഷങ്ങളായി ഇതാണ് ഇവരുടെ പതിവ്. തൊഴിലാളികളുമായി ഇവർ സൗഹൃദത്തിലാണ്. ഹാർബറിന് സമീപമുള്ള തെങ്ങുകളിലാണ് രാത്രികാലങ്ങളിൽ ഇവരുടെ താമസം. മുട്ടയിടുന്നതും ഇവിടെ തന്നെ. ഹാർബറിലെ മത്സ്യത്തൊഴിലാളികളെ പോലെ കൊക്കിൻ കൂട്ടങ്ങളും കാത്തിരിപ്പിലാണ്. 52 ദിവസത്തെ ട്രോളിംഗ് നിരോധനം അവസാനിച്ചാൽ വയറു നിറയെ ഭക്ഷണം കഴിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ. കേരള വിഷൻ ന്യൂസ്, കൊല്ലം.